ചാറ്റൽ മഴ. എവിടെ പോയി ചായ? എവിടെ പോവാ നമ്മള്? നിന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയാമെന്ന് തോന്നുന്നു. ഓരോ തവണയും ഈ ഒരു ആഗ്രഹത്താൽ ജയിച്ചാൽ എല്ലാ പ്രാവശ്യം കൊണ്ടുവരും. ജിജാൻ എല്ലാ പ്രാവശ്യവും കളയാൻ വേണ്ടി എന്നെ കൊണ്ടുവരും. കളയാൻ കൊണ്ടുവരും. പക്ഷെ എല്ലാ പ്രാവശ്യവും ഞാൻ തിരിച്ച് പറ്റിപ്പിടിച്ച് പോകുന്നത് കൊണ്ട് നടക്കുന്നില്ല. അങ്ങനെ നമ്മൾ വീണ്ടും കിങ്സ് കാനിയനിൽ വന്നേക്കാണ്. അതറിയാതെ ഇത് എടുത്തിട്ട് കളയോ? പലവട്ടം കൊണ്ടുവരണ്ട. തറ ആവണം. വണ്ടികൾക്കൊന്നും ഒരു കുറവും ഇല്ല. അതാണ്ട് നിറച്ചും വണ്ടികളുണ്ട്. ക്യൂവാ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രാവശ്യവും ഓരോ സാധനങ്ങളും ഞാൻ മറന്നിട്ട് വരും. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് ഓരോന്നും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് മറന്നോ, അതെടുത്തോ, ഇതെടുത്തോ. അതിങ്ങനെ എല്ലാം എടുക്കാൻ ഞാനുണ്ടല്ലോ ഒരുത്തി. അത് പിന്നെ ഓഫ് കോഴ്സ് അതെങ്കിലും ചെയ്യണ്ടേ. നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ ഫുഡ് മേടിച്ചോണ്ടായിരുന്നു വന്നത്. ഫുഡിൻ്റെ മണമായിരുന്നു. നമ്മുടെ വിൻഡോ തുറന്നപ്പോഴേക്കും നല്ല ഈ ഉണങ്ങിക്കിടന്ന മണ്ണിൽ വെള്ളം വീഴുമ്പോൾ ഉള്ള മണം ഉണ്ടല്ലോ, ആ മണം. ഇതാരാടി ജയിലിൽ കിടക്കുന്ന ഒരു പുള്ളിയെ പോലെ ഉണ്ടല്ലോ. ഇത് ഭയങ്കര വ്യത്യാസം. 4 മണിക്ക് ഇറങ്ങി. ഇപ്പൊ 4 മണിക്ക് പോയി വാങ്ങിക്കാന്നാണ് പറയുന്നത്. 4 മണിക്ക് അടയ്ക്കും. അപ്പൊ 4 മണിക്ക് പോയി വാങ്ങിക്കാന്നാണ് പറയുന്നത്. ഈ ഹൈറ്റിൽ കയറുമ്പോൾ തല ബ്രെയിൻ ഇങ്ങനെ ചുരുങ്ങി. Hi, how are you? Good. You're all set. All set. Thank you. You too. അതെന്താ സ്കാൻ ചെയ്തായിരുന്നോ സംഭവം? ഇല്ല. പിന്നെന്താ തിരിച്ചായിട്ട് മോന്ത ഇട്ടപ്പോ കയറാന്ന് വിചാരിച്ചോ. ഓക്കെ ഈ കാട്ടിപ്പെടുന്ന ഇവിടുത്തെ സിറ്റിസൺ ആയിരിക്കും. തോന്നി കാണാൻ തോന്നുന്നു. കാട്ടിലെ ആളാ. നിന്നെ കണ്ടിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മള് വീണ്ടും ഇങ്ങനെ തന്നേരും സാധനം. വന്യജീവിയെ കാട്ടിക്കൊണ്ട് വിടാനായിട്ട് വന്നാന്ന്. അപ്പൊ നമ്മളിനിയിപ്പൊ നമ്മുടെ ക്യാമ്പ് സൈറ്റിലോട്ട് പോവാണ്. കറക്റ്റ് വണ്ണം 30. അങ്ങനെ നമ്മള് നമ്മുടെ ക്യാമ്പ് സൈറ്റിലെത്തി. എങ്ങനെയുണ്ട്? നല്ലതാന്ന് തോന്നുന്നു. അച്ഛൻ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത്. അപ്പൊ ആദ്യമേ നമ്മള് നമ്മുടെ കാനോപ്പി ഇടുക. അതും നമ്മുടെ ടെന്റ് ഇടുന്ന പോലെ അതൊക്കെ തന്നെയാ സംഭവം. അവിടെ വരട്ടെ. The other side. No, the whole thing. Yeah, pick it up. Good boy. Thank you. Let's go. Yeah, I think I saw something. You there? He's really there. I got some awesome branches. അവിടെ ടെന്റിന്റെ പണി നടക്കുന്നു. ഞാൻ ഇനി അതിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കട്ടെ. ചപ്പാത്തി. പിന്നെ വിശക്കുന്ന ആൾക്ക് നിൽക്കേ, ഇത് കഴിക്കുക, എന്നിട്ട് വേറെ തരും. ചപ്പാത്തി. പ്ലെയിൻ ചപ്പാത്തി അല്ല, കറിയുണ്ട്. പനീർ കറി. പനീർ കറി. യെസ്. എങ്ങനെയുണ്ട്? Good. Good. How about you, Aaron? Good. Okay. കടിക്ക്. ഡാഡിക്ക് വിശക്കുന്ന ഡാഡി? ഇല്ല. എന്താ ചേച്ചാ ഒറ്റയ്ക്കിരുന്ന് അടിച്ചു പിരിക്കുന്നേ? എന്റെ ബിരിയാണി എന്ത് പാവം ബിരിയാണി. കാടാവുമ്പോ ഇങ്ങനെ പലതും കേക്കൂടാ അന്നൂട്ടി. നിഴല് പോലെ കാണാൻ എന്റെ പറാട്ട. എപ്പോഴും ഇപ്പൊ ക്യാമ്പിങ്ങിന് വരുമ്പോ ഇതിന്റെ ഇടയ്ക്ക് ഒരു കടയുണ്ട്, ഒരു പഞ്ചാബി റെസ്റ്റോറന്റ്. അങ്ങനെ ഡിന്നർ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കളിയായി.
സ്ലിംഗ് ഷോട്ട് അല്ല, നിന്റെ മുഖം പോലുപാടാ ഇതിന്. സൈഡിലൊക്കെ ഉണ്ട് ആൾക്കാർ. ഇവിടെ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ആളില്ല, പിന്നെ വരുമായിരിക്കും. തൊട്ടപ്പുറത്ത് ഒരാളുണ്ട്, ഒരാൾ മാത്രമായിട്ട്. ഇതെന്തുവാടി? ഓ, ആഷ് ഇടുന്ന സാധനം. ആഷ് ക്ലീനിങ് ഒള്ളി പിക്സ് റിട്ടേൺ. നിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കട്ടെ. നിന്റെ പുറം മൊത്തം ആഷാ. ഇതിൻ്റെ അകത്ത് ഇട്ടേക്കട്ടെ ഡാഡി. കടന്നലിന്റെ കൂട്. ഓ, അവിടുന്ന് എല്ലാം വരുന്നത്. കടന്തലിന്റെ കൂട് അവിടെ ഉണ്ട്. നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഡിന്നർ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് സമയമുണ്ട്. ഇനി എന്താ പരിപാടി? ഇതൊക്കെ തന്നെ പരിപാടി. ഫോണില്ല, ഒന്നും ഇന്റർനെറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ജീവിച്ചാൻ അതിൽ നിന്ന് ഫ്രീ ആയി. പിന്നെ എന്നെ ഉപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്റെ ശല്യം ഒഴിവാക്കാൻ പറ്റത്തില്ല. രണ്ടുപേർക്കും ടി വി കാണാൻ പറ്റത്തില്ല. നോക്ക്, ഇവന്റെ മോന്ത് കണ്ടു. ആയിരുന്നു നമ്മുടെ ക്യാമ്പ് സൈറ്റ് നമ്പർ 30. ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സെറ്റപ്പ് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്താണ് ഇവിടെ ടേബിൾ മാറ്റൊക്കെ ഇട്ട് വെച്ചു. ഡിന്നറെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇച്ചിരി മെസ്സായിട്ട് കിടക്കും. എന്നാലും എൻ്റെ ഇതാണ്. പിന്നെ നമ്മൾ ചെയറെല്ലാം എടുത്തിട്ടിട്ടുണ്ട് അകത്ത്. ആ കാണുന്ന ബോക്സിൻ്റെ അകത്താണ് ഫുഡ് ഐറ്റംസ് എല്ലാം വെച്ചേക്കുന്നത്. ചേച്ചി എൻ്റെ കുളിസീൻ കണ്ടിട്ടില്ലെങ്കിൽ ബാത്റൂം. ഇതിനെ ഈ വെള്ളം ഒന്നും പോരായിരിക്കും കുളിപ്പിക്കാൻ. നോക്കി ചെയ്യുന്നുണ്ട് വെള്ളം. പിന്നെ വണ്ടിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ വെക്കാൻ പ്ലാൻ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ടെൻറ്റ് ഓൾ സെറ്റായി. ആക്ച്വലി ഇതിൻ്റെ അപ്പുറത്തോട്ടെല്ലാം ഇങ്ങനെ കാടാണ്. അങ്ങോട്ടൊന്നും ക്യാമ്പിംഗ് സൈറ്റ് ഇല്ല. അപ്പം പക്ക കാടാണ്. ഇന്നലെ അപ്പം ആ ഒരു സൈഡിൽ നിന്ന് ആ ബെയർ വന്നതെന്നാ പറയുന്നത് കേട്ടോ. Strawberry and cherry feast. സ്ട്രോബെറി ചെറി നല്ല മധുരം. സ്ട്രോബെറിക്ക് Yeah, the cherry is a little bit sour. നല്ല മധുരം എന്ന് പറഞ്ഞാൽ അത് ഇട്ടുകൊണ്ട് പോയി. നമ്മളെപ്പോഴും ഫുഡും കാര്യങ്ങളെല്ലാം ഈ ബോക്സിനകത്ത് വെക്കേണ്ടത്. എല്ലാവരും ഇരുട്ടി ഇവിടെ നല്ലവണ്ണം. എൻ്റെ ആകാശം നോക്കിയ നീല കളറ്. ക്യാമറയെ നോക്കിയ Oh no, oh no, no, no. Dad's gonna win. Daddy's gonna win! No! Good night, Derek. What? Say good night. Good night. See you tomorrow. See you tomorrow. Bye. Have good sleep. വരുന്ന പാട് വീട്ടിലിരുന്നാ പോരായിരുന്ന. അഞ്ചരായി. നല്ല തണുപ്പാണ്. ഞാൻ രാത്രി ആണെങ്കിൽ എനിക്ക് ബാത്റൂമിൽ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ നമ്പർ 1 ബാത്റൂമിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഇച്ചിരി ദൂരെയാണ് ടോയ്ലറ്റ്. ഇപ്പോൾ റോഡിൽ നിന്ന് ഇങ്ങനെ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറമൊക്കെ ടെൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫുൾ കാടാണ്. ആ കാട്ടിൽ നിന്നൊക്കെ ഒരു സൗണ്ട് ഇങ്ങനെ ആക്ച്വലി ആ ടെൻറ്റിൽ നിന്ന് ആൾക്കാർ കൂർക്കം വലിക്കുന്ന ശബ്ദമായിരുന്നു. ഞാൻ പേടിച്ചത് അയ്യോ കരടി വരുന്നു. മറ്റേ അമ്മച്ചി ഉണ്ണിച്ചു അവിടുത്തെ പുള്ളിക്കാരി എങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ടോ? എനിക്ക് എന്തായാലും ഒറ്റയ്ക്കൊന്നും കിടക്കാനുള്ള ധൈര്യമില്ല. രാത്രി നമ്മൾ ടെന്റിന്റെ ആ സൈഡിൽ ഇങ്ങനെ ക്രോ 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 ശബ്ദം കേൾക്കുകയാണ്. മേളീന്ന് ഈ ട്രീയുടെ തൊട്ട് മേളിലായിരിക്കുന്നത് ടെന്റ്. അപ്പൊ അതിൽ നിന്നുള്ള ഇലയും സാധനങ്ങളൊക്കെ പൊഴിഞ്ഞ് വീഴുമ്പോഴത്തേക്ക് ഇങ്ങനെ വീണിട്ട് ടെന്റിൽ നിന്ന് ഇങ്ങനെ ഒരഞ്ഞു പോകും. അപ്പൊ ഈ ഒരയുന്ന ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ എണിച്ചിട്ട് Yeah, me too. Whenever I hear the sound, I wake up. ഞാൻ എണിച്ചിട്ട് ഷൂ ഷൂ എന്നൊക്കെ വിളിക്കാം. അപ്പൊ നിശി കൊച്ചു ഇപ്പൊ ഈ ബെയർ വരുമ്പോ എന്തോ അവര് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറെ ശബ്ദം ഉണ്ടാക്കണം. ശബ്ദം ഉണ്ടാക്കുമ്പോൾ ബെയർ പേടിച്ചു ഓടും എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പാനിക് ബട്ടൺ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്.
ആ ബട്ടൺ ഇത് കാണുമെന്ന് അറിയത്തില്ല. ഇവിടെ ഈ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഞെക്കുമ്പോഴത്തേക്ക് വണ്ടിയുടെ ഹോണും ലൈറ്റും എല്ലാം ഓണായി പി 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 എന്ന് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ ബെയർ ഓടിപ്പോകുമെന്നാണ് പറയുന്നത്. പിന്നെ രാത്രി മൊത്തം ആ സൗണ്ടാണ് കേട്ടോണ്ടിരുന്നത്. എല്ലാ ക്യാമ്പ്സ് അവിടെ ഇവിടെ നിന്നെല്ലാം ഹോൺ അടിക്കുന്ന ശബ്ദം കേട്ടോണ്ടിരുന്നത്. ഏതോ ബെയർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ജീച്ചാൻ ഇറങ്ങി നടന്നു അങ്ങോട്ടൊക്കെ പോയായിരുന്നോ? ജീച്ചാൻ അങ്ങോട്ടൊക്കെ പോയായിരുന്നു. നിന്റെ കൂർക്കമ്പലി സഹിക്കാൻ വയ്യാതെ കൂർക്കമ്പലിയാന്ന് ഞാൻ കേട്ടു. ഇവിടെ വേറെ അപ്പുറത്തെ ക്യാമ്പ് സൈറ്റിൽ നിന്നുള്ള അമ്മച്ചിയുടെ കൂർക്കമ്പലി ഇവിടെ കേൾക്കാം, അവിടുന്ന് കേൾക്കാം. നേരം വെളുത്തു. വെളിയിറങ്ങുമ്പോൾ വലിയ തണുപ്പൊന്നും ഇല്ല. എന്നാലും ചെറിയൊരു ഇന്നലെ രാത്രിയോടെ അത്രയും തണുപ്പില്ല. ആന് തണുപ്പ് കാരണം വെളിയിറങ്ങണ്ടെന്ന് പറഞ്ഞു. കുക്കിങ്ങിൻ്റെ പരിപാടി സ്റ്റൗവൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് വായി നോക്കാൻ ഇവിടെയല്ല സ്റ്റൗ. അല്ലെങ്കിൽ വേണ്ട. Thank you, Anne. You're welcome. You like sleeping in the tent? Yeah. Be careful, don't burn your hand, okay? ഞങ്ങളൊരു This is mine. That's Aaron's. This is Aaron's. ഞങ്ങളൊരു വഴിക്ക് പോവാ. സോ ഞങ്ങളെ കണ്ടില്ലെങ്കിൽ വിളിക്കുക. ബേർ പിടിച്ചോ ഇല്ല, അത് ബേറിന്റെ വായിക്കാത്താണ് സാധനം എന്ന് അറിയാൻ വേണ്ടി. ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. റെഡി? ചാനൽ 1. Okay, let's do. Dori. Hello, can you hear me? Yeah, okay, good. It's really good. It's a puffy. Oh God. ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരമായി. പറയാൻ നല്ല രസമുണ്ട്. ഇത് എനിക്കുള്ളതാണ്. അപ്പുറത്ത് ഒരു പട്ടി ഉണ്ടെന്ന്. അപ്പുറത്ത് അവർക്ക് പട്ടി ഉണ്ടെന്ന്. അവർക്കോ? ഇത് പട്ടിയുടെ എനിക്കൊന്നും കേൾക്കുന്നില്ല. സ്പെഷ്യൽ സോസേജ് ആവുന്നു. സ്പെഷ്യൽ സ്ക്രാമ്പിൾഡ് എഗ്, പൊട്ടറ്റോ ആൻഡ് ബുൾസൈ. ഇതെല്ലാം കൂടി ഒരാൺ വലിയ ജോലിയിലാണ്. ഇതിന് നിനക്ക് നൈഫ് വേണോ? ഇതിനേക്കാളും ബെറ്റർ നൈഫാ. ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ വെച്ചേര്. ഇത് ആൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടിരിക്കുന്നു. ആൻ ദോ അവിടെ വായി നോക്കിയിരിക്കുന്നു. ഇവിടെ പൊട്ടറ്റോ ചെയ്യുന്നു. ഇത് സ്ക്രാമ്പിൾഡ് എഗ് ആയിക്കൊണ്ടിരിക്കുന്നു. ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ അകത്ത് കയറി. വെളിയിരുന്നപ്പോൾ ബിയ്യും ഒക്കെ ഞങ്ങൾ ഓടിച്ചു പിടിക്കാൻ വരുന്നു. Hello, can you hear me? ഡാഡി അവിടെ കുക്ക് ചെയ്തുകൊണ്ട് വരുന്നു. ഞങ്ങളല്ല, പിള്ളേര്. Can you hear me? Wait, don't talk at the same time. I love you, Aaron. I love you too. നമ്മുടെ ബോർട്ടു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഷീറ്റ് ചൂടാക്കും. ഫാന് കടന്നില്ല. അങ്ങനെ ഞങ്ങൾ ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഹൈക്കിങ്ങിന് വേണ്ടി പോകും. ഞങ്ങൾ അങ്ങോട്ട് പോവാം. അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ വിസിറ്റർ സെൻറ്ററിലോട്ട് പോവാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴേക്കും ഈ പിള്ളേർക്ക് വേണ്ടി ജൂനിയർ റേഞ്ചർ ബാഡ്ജ് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു ബുക്ക് തരും. അത് ഫിനിഷ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അവരൊരു ബാഡ്ജ് തരിക ചെയ്യുന്നത്. അപ്പം ഫിനിഷൊക്കെ ഒന്നും ചെയ്തില്ല, എന്നാലും 7 ആക്ടിവിറ്റീസ് ഫിനിഷ് ചെയ്യണമെന്നാണ്. അതെന്തായാലും പിള്ളേർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുക്കുമ്പം ബാഡ്ജ് കിട്ടുമെന്നാണ്. ആദ്യം തന്നെ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. Repeat after me. I am a junior ranger.
Take it back. Thank you. Thank you. Welcome. Bye. കാണിച്ചു. അങ്ങനെ വിസിറ്റർ സെന്റർ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങള് മോറോ റോക്കിലോട്ട് പോവാ. അതിസാഹസികമായിട്ട് നമ്മൾ പാർക്കിംഗ് കണ്ടുപിടിച്ചേക്കാണ്. ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ലായിരുന്നു. നോ എൻട്രി കൂടെ ചാടി കയറി പാർക്കിംഗ് ഇട്ടു. പോലീസുകാർ ഇത് കാണുമെന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. It's gonna be a long hike, okay? Okay. You ready, right? How about you? Yeah. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ജയന്റ് ഫോറസ്റ്റ് മ്യൂസിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ഗ്രീൻ ലൈൻസ് കാണുന്നില്ല, ഈ ഗ്രീൻ ലൈനിൽ കൂടെ നമ്മൾ നടന്നു പോകേണ്ടത്. ദെൻ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതാ മോറോ റോക്ക്. ഇവിടെ നടക്കാം. സാധാരണ ഇവിടുന്ന് ഈ റോഡ് ഓപ്പണാണ് ഇവിടെ വരെ വരാനായിട്ട്, മോറോ റോക്കൊക്കെ വരാനായിട്ട്. പക്ഷേ ഇപ്പോൾ വീക്കെൻഡ്സിൽ അത് അടച്ചു. യെസ്, ഓക്കെ, ലെറ്റ്സ് ഗോ. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഹൈക്ക് തുടങ്ങി. ഞങ്ങൾ ട്രെയിനിൽ കയറി. ഓൾമോസ്റ്റ് 3.2 മൈൽസിൻ്റെ ട്രെയിലാണ്. നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഹൈക്ക് ചെയ്ത് പോവും, പിന്നെ തിരിച്ച് നടന്നു വരും. അല്ല, തിരിച്ച് ബസ്സിൽ വരും. ഈ വലിയ ട്രീയുടെ ഇടയ്ക്കൂടെയൊക്കെയാണ് നടക്കുന്നത്. കണ്ടോ? നോക്കിക്കോണം കേട്ടോ, സ്ലിപ്പ് ചെയ്യരുത് കേട്ടോ. അടിപൊളി. നേരെ നോക്കി നേരെ നടന്നു. സ്റ്റോൺ ഉണ്ട് കേട്ടോ. നേരെ ഇട്ട് ഒരയ്ക്കാറില്ല. തോണ്ടിരിക്കുന്ന അപ്പനും മോളും. സമൂസ ടൈം. ഒരെണ്ണേ ഉള്ളൂ, എല്ലാവരും കൂടി ഒരു ബൈറ്റ്. ഫുള്ളായ അതിൻ്റെ ഇടയിൽ. Aaron is tired, so he is walking slowly. Okay, that's fine. Okay. Mommy, I wrote our name here. Whose name? First letter in our name. വേണ്ട, ഈ ട്രീയുടെ ബേസിലെ വണ്ണം കണ്ടോ. നമ്മൾ എത്ര ഉണ്ടാവും? എത്ര വെച്ചാലും നോക്ക്, ഇത് എത്ര ഉണ്ടാവും? Daddy, ഡാഡി കണ്ണോണ്ട് മെഷർ ചെയ്തോ? ഡാഡി കണ്ണോണ്ട് മെഷർ ചെയ്ത. നമ്മള് ഏത് നിമിഷത്തിലാണ് ഡാഡിക്ക് ഇത് തോന്നിയത്? ഞങ്ങൾക്ക് വല്ല പണിഷ്മെന്റും തരാൻ ഡാഡിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ എന്ത് തെറ്റാണ് ജീച്ചാനോട് ചെയ്തത്? ഇടയ്ക്ക് നീ കഴിക്കാൻ നിൽക്കാം. കഴിക്കാൻ അയ്യോ, ഇവിടെ നിന്ന് കേറിയാലോ? ഞങ്ങൾക്കും കേറണം. നടക്കാനൊക്കെ ഫണ്ണാട്ടോ. പക്ഷെ 3 മൈലെന്ന് കേട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. റോഡിലൂടെ ഇതാ നമ്മുടെ ട്രെയില്. അതിലൂടെ ഒന്ന് കയറി നോക്കിയപ്പോൾ വേണ്ട ഇവിടെ മോറോ റോക്ക് ടണലാവും. Go right, okay? There is a bear right there. Is there? Yeah. Okay, then I will wait there. Está pequeñito. Oh, a little one? Okay. Yeah, it's a little one. Okay. And I mean, it's just on the side of the trail. Okay. Yeah, but no, I'm just scared. It's Okay. right there. Okay, I will check. The hill goes that way. The hill goes that way. The hill goes that way. ട്രെയിനിൽ നടന്ന് തിരിച്ചു വരുന്നവർ പറഞ്ഞ് പോകുന്ന വഴിയിലൊരു ചെറിയ ബെയർ ഉണ്ടെന്ന്. കാണാൻ പറ്റുമോ ഇല്ലയോ എന്തോ. ഡാഡി വരട്ടെ. Daddy. Oh, Daddy, I think we found a bear. Oh, Daddy is here, so we can walk. ബാ, ബാ. അവിടെ ഇവിടെ എന്നാ പറഞ്ഞ? ഞാൻ കണ്ടില്ല. I didn't see it. ഞാൻ കണ്ടാ ഞാൻ ഇവിടെ നിൽക്കുമോ? റോക്കിനെ ദൂരെ നിന്ന് നമുക്ക് കാണാൻ പറ്റി. എന്ത് ഈ റോക്ക്? Harder when we get up maybe. the mountain. Alright, does that sound good? Yeah. Good job. അങ്ങനെ നമ്മൾ മോറോ റോക്ക് ട്രെയിൽ ഫിനിഷ് ചെയ്തു. Hey, should I hit? Oh, yeah. Definitely. Okay. Hey, good job. Hit.
ഇത്രയും കഴിഞ്ഞിട്ടും ഇവിടെ ഒരാൾ ക്ഷീണിച്ചിട്ടില്ലെന്ന് പറയുന്നു. നോ ഹംഗ്രി. ഡാഡി അവിടെ തൊട്ടേ ഹംഗ്രിയാന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ഇത്ര നടന്നെന്ന് പറഞ്ഞാൽ അവസാനം ഇവിടെ ഒരു പാറപ്പുറമുണ്ട്. ഈ പാറപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബേസിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് എത്ര എന്നറിയോ ഇനി മേളിൽ? നേരത്തെ 3 മൈലാന്ന് പറഞ്ഞു. ഇനി അത് പറയണ്ട, അവസാനം ഭയങ്കര ക്ഷീണമായി പോവേണ്ട. വിശന്നിരിക്കുന്ന പുല്ല് കൊടുത്താലും വിശക്കുന്ന നല്ല വേസ്റ്റ് ആയിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ മോറോ റോക്കിലോട്ട് കയറാനായിട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇനി മൊത്തം സ്റ്റേസ് ആട്ടോ നേരെ. അങ്ങ് അവിടെ വരെ കയറണം. Look at that, Aaron. Look at that mountain. Whoa, that's a big mountain. You see they have the names of the mountain. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതേപോലെ നല്ല ക്ലിയർ ആയിട്ടല്ലേ കാണുന്നത്. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, ഒന്ന് റെസ്റ്റ് ചെയ്യാനെങ്കിൽ. എന്നാലും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന സമ്മതിച്ചു കൊടുക്കണം അല്ലേ. ഇത്രയും വലിയ മൗണ്ടനിൽ അണയ്ക്കുന്ന തിന്നതെല്ലാം എന്തായാലും തേക്കും. ഗുഡ് വർക്കൗട്ട്. ഇന്ന് രാത്രി എല്ലാരും വേറല്ല, അതിന് പുലി വന്നാലും ശരി കിടന്നുറങ്ങിക്കോളും. ഈ ടോപ്പിലാ നമുക്ക് പോകണ്ട. How is it, Dan? It's beautiful, right? Oh, up at the top is just awesome and beautiful. അറിയില്ല, ചിലപ്പോൾ മേളിൽ കാണും. അത് താഴെ കാണുമെന്നാണ്. വാ, ഇതെന്തോ ഇത് ഏന്നെ തല ഇറങ്ങുന്നുണ്ടെങ്കിൽ മാറി കേട്ടോ. വാ, ഡാഡിക്ക് തല ഇറങ്ങുന്നോ? കൊച്ചുപൊടി പിള്ളേരെ പോലെ തല ഇറങ്ങുന്ന. അയ്യോ അയ്യോ, ശരിയാട്ടോ. കുറച്ച് നോക്കിയില്ല. ഡാഡിക്ക് താഴോട്ട് നോക്കാൻ പേടി. കേക്കാ, ഡാഡി എന്ത് ചെയ്യും? ഡാഡി പോയോ? ഇപ്പോൾ നമ്മൾ ഇത്രയും മേളിൽ കയറിയതാണെങ്കിൽ ഈ ഒരു പീക്കിലെത്താൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഫുൾ വ്യൂ എൻഡിലെ. സോ വേർത്താ വരുന്നേനെ, നല്ല അടിപൊളിയായിരുന്നു. ഇത്രയും മേളിൽ കയറിയതാണെങ്കിൽ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ബാക്ക്ഗ്രൗണ്ടിൽ അടിപൊളിയല്ലേ. മേളിലാണെങ്കിൽ ഭയങ്കര തിരക്കാം. ഇപ്പം നമ്മൾ തിരിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇറങ്ങുന്നത് എളുപ്പം എന്ന് പറഞ്ഞാൽ മേളിൽ കയറിയതിൻ്റെ അത്രയും ബുദ്ധിമുട്ടില്ല താഴെ ഇറങ്ങാനായിട്ട്. പക്ഷേ ഇത് ഇടുക്ക, ഇത് വിൻഡി റൈറ്റ്. അങ്ങനെ നമ്മൾ താഴെ എത്തി. ബസ്സിന് വേണ്ടി ക്യൂ നിൽക്കുവോ ഇനി? ഡാഡിയുടെ ക്യൂവില് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കാൻ എങ്ങനെയുണ്ട്? ക്യൂയുടെ ഏറ്റവും ഫ്രണ്ടിൽ, വലിയൊരു ക്യൂയുടെ ഫ്രണ്ടിൽ നിൽക്കാൻ നമുക്ക് എന്ത് രസം. നോക്കി, നമ്മളാണ് ഫസ്റ്റ്. ബസ്സിൽ നിന്ന് ഇറക്കി വിടുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അത് ഡാഡി ഇറക്കി വിട്ട. വടിയും കോലും കൊണ്ട് കേറരുതെന്ന് പറഞ്ഞു ബസ്സിൽ. ഈ ക്യൂ കാണിച്ചു കൊടുത്ത അങ്ങോരെ ക്യൂ. നമ്മൾ ക്യൂയുടെ തുടക്കത്തിലിരിക്കുക. തുടക്കത്തിലായിരുന്നു നേരത്തെ പോയ വാൻ്റെ ലാസ്റ്റിലായിരുന്നു. ലാസ്റ്റിൽ നിന്ന് ഇറക്കി വിട്ടത് കൊണ്ട് നമ്മൾ അടുത്ത വണ്ടി ബസ്സിന്റെ ഫസ്റ്റിലായി. ആ ബസ് വരുന്നേ, വലിയ ബസ്. തൊപ്പി എന്ത്? മാസ്ക് വെക്ക്. എവിടെ എത്തിച്ചായ? അങ്ങനെ ഞങ്ങൾ തിരിച്ച് ക്യാമ്പ് സൈറ്റിലെത്തി. സോട്ടായ ഒന്നും ചെയ്യാൻ വയ്യ അല്ലേ. കുളിക്കണമെന്ന് വിചാരിച്ചാ, പക്ഷെ അവിടെ പോയപ്പം കോവിഡ് കാരണം ആൾക്കാർ കുളിക്കത്തില്ല.
കോവിഡ് കാരണം ഷവറെല്ലാം അടച്ചിരിക്കുന്നു. അടച്ചേക്കുവാ. അതുകൊണ്ട് എളുപ്പമായല്ലോ പരിപാടി. ഇതുകൊണ്ട് ഒരാള് അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ പരിപാടി എന്തെങ്കിലും ഒന്ന് വൃത്തിയൊക്കെ ഒന്ന് ആയിട്ട് ഉള്ള വൈബ്സ് ഒക്കെ ഇട്ടൊന്ന് വൃത്തിയാകാം കേട്ടോ തൽക്കാലത്തേക്കിന്. എന്നിട്ട് ഡിന്നറൊക്കെ മാറി ഡിന്നർ കുറെയൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ വന്ന് ഫുഡ് മേടിച്ചോണ്ട് വന്നു, അതൊക്കെ നോക്കട്ടെ. അല്ലെങ്കിൽ അതൊന്നും അയക്കാനായിട്ടില്ലെങ്കിൽ അതെടുക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടുണ്ടാക്കും. അപ്പം ഞങ്ങളൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ടൊന്ന് കാണാം കേട്ടോ. പാല് തിളച്ച് താഴെ വീഴും. പാല് തിളച്ച് താഴെ വീഴും. ഗുഡ് മോർണിംഗ്. ഗുഡ് നൈറ്റ്. ഗുഡ് മോർണിംഗ് ഗൈസ്, വെൽക്കം ബാക്ക്. ഇന്നലെ നമ്മൾ എവിടെ വെച്ചാ വീഡിയോ നിർത്തിയേ? പോയില്ലല്ലോ, സെയിം വീഡിയോ ഇതല്ല. ഇന്നലെ നമ്മൾ എവിടെ വെച്ചാ വീഡിയോ നിർത്തിയേ? വണ്ടി വെച്ച് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ വണ്ടി വെച്ച് നിർത്തിയതാ. പിന്നെ ക്യാമറ എടുത്തില്ല. ക്യാമറ എടുക്കാഞ്ഞത് എന്താന്ന് വെച്ചാൽ പിന്നെ എടുക്കാനുള്ള ആരോഗ്യമില്ലായിരുന്നു. തൊണ്ടയൊക്കെ മാറിയിരിക്കുന്നല്ലേ. ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ അവസരം കിട്ടിയില്ല. അതുമാത്രമല്ല വന്ന പാടെ കുക്കിംഗ് ചെയ്തല്ലോ. നമ്മൾ ഇന്നലെ ബർഗർ ഉണ്ടാക്കി, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങ് ക്ഷീണമായിപ്പോയി എല്ലാവരും. പിന്നെ ഇവിടെ പോയി ഫ്രഷൊക്കെ ആയി അപ്പോഴേക്ക് ഇരുട്ടി. പിന്നെ വെളിച്ചമില്ലാതെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇന്നിപ്പോൾ രാവിലെ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് താമസിച്ചാണ് എണ്ണീറ്റത്. എത്ര മണിക്കാണ് എണ്ണീറ്റ? അലാം വെച്ചപ്പോഴാണ് എണ്ണീറ്റ്. ഇന്നലെ ആണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു ചേച്ചായി. ഇന്നലെ കഴിഞ്ഞ രാത്രി ആണെങ്കിൽ വലിയ ക്ഷീണമൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് എണ്ണിട്ടിട്ട്. അതും ബേറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതുകൊണ്ട് അതിൻ്റെയൊക്കെ ചിന്ത, അതിൻ്റെ സംസാരമൊക്കെ ആയിരുന്നു ഇന്നലെ. പക്ഷേ എല്ലാവരും ബെഡിൽ കയറി ഞാൻ കയറി കിടന്നില്ല. അതിന് മുന്നേ ജീച്ചേൻ്റെ കൂർക്കവലിയായിട്ട്. വലിയ കൂർക്കവലിയില്ല കേട്ടോ, ചെറുതായിട്ടൊരു മൂളല്. അത് ശരിയാ, ഞാൻ ഇതേ കോലത്തിൽ തന്നെ എൻ്റെ അടുത്തൊരു ബെഡിൽ കിടപ്പുണ്ടായിരുന്നു. കരടി ഇങ്ങനെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലേ കരടിയുടെ സൗണ്ട്? ഇല്ല. പിന്നെ ഇടയ്ക്ക് പിന്നെ ആകെ ഞാനൊന്ന് എണ്ണീറ്റതെന്ന് പറയുന്നത് രാവിലെ ആയപ്പോൾ തണുപ്പ് വരാൻ തുടങ്ങിയപ്പം ഒന്ന് എണ്ണിട്ട് ഒന്നും കൂടി നല്ലോണം പുതച്ച്. ഇന്നലെ കോട്ടൊക്കെ ഇട്ടോണ്ട് തന്നെ കിടന്നതെന്ന് വെച്ചാൽ അതുപോലെ നല്ല തണുപ്പുണ്ട്. എനിവേ പിള്ളേരിപ്പോഴും ഉറക്കമാണ്. ജീച്ചാൻ രാവിലെ ജീച്ചാൻ്റെ സ്ഥിരം പരിപാടിയല്ല, ക്യാമ്പിങ്ങിലുള്ള പരിപാടി. വീട്ടിലില്ല ഈ പരിപാടി. ഇത് വീട്ടിലും തുടരുന്ന അതല്ല, ഡാഡി ഉണ്ടാക്കുന്ന പരിപാടി. ഇല്ല, ഡാഡിയുടെ കോഫി അതുപോലെ നല്ലതാടി. അതുകൊണ്ടാണ് രാവിലെ പാല് തിളപ്പിച്ചു, കോഫി ഉണ്ടാക്കുന്നു. പിന്നെ രാവിലെ ഇനി മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. സീരിയൽ കൊണ്ടുവന്നുകൊണ്ട് ക്രോസൻ്റൊക്കെ കൊണ്ടുവന്നുണ്ട്. അതൊക്കെ കൊണ്ടുവന്നത് അങ്ങ് തീർക്കാമെന്ന് കരുതി. പാക്കിങ്ങും അൺപാക്കിങ്ങും ഇതാണ് ഏറ്റവും വലിയ ചടങ്ങ്. അല്ലാതെ നല്ലതാണ്. എനിക്കും അതാണ് പ്രയാസം, പാക്കിങ്. ഈ മാസം അവസാനം പിന്നെ ഇല്ല ഞാൻ വരുന്നില്ല. ഇല്ല അതെന്തിനാ അവര് മാർക്ക് ചെയ്യുന്ന? അവർക്ക് ഇല്ല. എൻ്റെ സ്കൂളൊക്കെ തുറക്കും August 18. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇങ്ങനെ ഇതുപോലെ കളിച്ചു കിടക്കാൻ സമയമില്ല. കളിക്കൂട്ടുകാരി ബ്രേക്ക്ഫാസ്റ്റിന് ബണ്ണും ചായ ഉള്ളു. ഒന്നുണ്ടാക്കാൻ ഞാൻ എന്താ ക്യാമ്പിങ്ങിൽ കുക്കിങ് ഐ ഡോണ്ട് നോ. പ്രായമുള്ളത് വടിയാറായിരുന്നു. റീപ്ലേസ്മെന്റ് പിള്ളേരുണ്ടെന്ന് തോന്നല്ലേ കണ്ടിട്ട്. പിള്ളേരില്ലെന്ന് രാവിലെ എണ്ണിച്ചിട്ട് വെയിലത്തൊക്കെ ഇരിക്കാൻ നല്ല രസമായിരുന്നു. What did you like the most about yesterday? Hiking. Hiking? Which part? The mountain.
Did you like the one we did yesterday or the one we did before? Like last month we went to a meadow, right? I like the one that we did yesterday. Better? Yeah, I like to. പക്ഷെ അന്നത്തേല് വെള്ളമായിരുന്നു ഇച്ചിരി കൂടെ വെള്ളത്തിലിറങ്ങുന്ന ഇച്ചിരി കൂടെ ഐ മീൻ ട്രെയിലിനേക്കാളും രസം വെള്ളമായിരുന്നു. ഇച്ചിരി താഴ്ത്ത്. Don't get around. Put it down now. എല്ലാരും ഓരോ പണിയില്ല. If we was at home, then No, you can eat slices if you want. You can take slices if you want. അങ്ങനെ ലഞ്ച് റെഡിയായി വാട്ടർമെലൺ. അവിടെ ചെല്ലുമ്പോഴും എല്ലാം മെൽറ്റായി പോവോ? അപ്പോൾ വാട്ടർമെലൺ ജ്യൂസോ? ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് മരത്തിൻ്റെ മണ്ടയ്ക്ക് നിന്നൊക്കെ ഇറങ്ങി വരിക. ഇപ്പൊ ഒരു സീൻ വന്നേനെ. അങ്ങനെ വണ്ടിയിലെല്ലാടെ കയറ്റുകയാണ്. ഇറക്കാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു, കയറ്റാൻ ഭയങ്കര പ്രയാസം അല്ലേ ഡാഡി? അല്ല ഈ വട്ടം ഇച്ചിരി കൂടെ ഉറങ്ങി മറ്റേതിനെക്കാട്ടിലും ഓർഗനൈസ് ആയി. പാവം വണ്ടി വലിക്കുന്നതിനൊരിതല്ലേ, ഇനി നമ്മളെയും വലിക്കണ്ടേ? ഇതിനി അവിടെ കൊണ്ടുപോയി തലയിൽ വെച്ചോണ്ട് നടക്കല്ലായിരുന്നു. എൻ്റെ ഇതിനകത്ത് വയ്ക്കുക. സ്നാക്കിൻ്റെ ഒരു ബോക്സ് ഇരിപ്പുണ്ട്, കവറുണ്ട്, അതിൻ്റെ അടിയിലോട്ട് അവിടെ എല്ലാം ടെൻറ്റും എല്ലാം ഊരി നമ്മളെല്ലാം വൃത്തിയാക്കി വെച്ചു. ഇനി എന്നോടെ കയറ്റിയാൽ മതി. ആ ഒരു ബോക്സ് ഉള്ളു. തെളിവളി വീണ്. ഇവരിപ്പോഴും കളി തന്നെയാണ് പിള്ളേർ. ആക്ച്വലി ചെക്കൗട്ട് ചെയ്യേണ്ട ടൈമായി. ഇനിയിപ്പോൾ ഉടനെ ഞങ്ങൾ വിടും. ഓക്കെ, അപ്പം ലെറ്റ്സ് ഗോ ആൻഡ് ഏരൻ. അങ്ങനെ ഞങ്ങളിപ്പം മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. പാർക്കിങ്ങിന് വേണ്ടി കറങ്ങുക. ഒത്തിരി ഉണ്ട് വണ്ടികൾ. ഇന്നലെ ഞങ്ങൾ ഈ എന്താടാ ഫ്രണ്ടിലെ വണ്ടി അതെടുത്തോ, വീഡിയോ എന്ത് ആ വണ്ടി സ്റ്റോപ്പായിപ്പോയി. അതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ജീജാൻ ചെന്നതാ ഹെൽപ്പ് ചെയ്യാൻ. they're pushing the car. Daddy is pushing the car. Whoa. That is super strong. I need to call like a police officer to make him a police. What happened to that car? What happened? വണ്ടി നിന്ന് പോയടാ. Something happened to that car, so Daddy is helping them. Yeah, so why can't he just call someone? അതെങ്ങനെ ഈ സമയത്ത് അതുകൊണ്ട് പുഷ് ചെയ്യാൻ? What did you do, Daddy? Daddy ഒറ്റയ്ക്ക് കാർ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് 1000 കാലറി കളഞ്ഞു. Can I see your seatbelt? Daddy, you pushed that bullet at your car? ചെറിയ പാല് കുടിച്ചാൽ മതി. അതിസാഹസികമായിട്ട് ഡാഡി ഇപ്പോൾ ഒരു കാറ് തള്ളി. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ പാർക്കിങ്ങിലോട്ട് പാർക്ക് ചെയ്തു വണ്ടി. ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുക. ഇന്നലെ വന്ന സെയിം സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ ഞങ്ങൾ മൊറോറോക്കിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും മ്യൂസിയം അടച്ചായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഏരന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഏരന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കാണാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് കാണിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഹൈക്കിംഗ് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് മ്യൂസിയം ആക്കി. അയ്യോ, ഫോറസ്റ്റിൽ ബേർ. മ്യൂസിയത്തിലെ പോക്ക് സക്സസ് ആയില്ല. പോയി മ്യൂസിയം അടച്ചേക്കും. അതെ, എന്തുകൊണ്ട് അടച്ചതെന്ന് പറഞ്ഞാൽ കൊറോണ കാരണം അടച്ചേക്കും. ഇനി നമ്മളങ്ങ് വീട്ടിലോട്ട് വെച്ച് പിടിക്കാൻ പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അല്ലേ ഇന്നത്തെ വീഡിയോ. എൻജോയ് ചെയ്തു. ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ എക്സ്പീരിയൻസ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വാട്ടറായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഹൈക്കിംഗ് ആയിരുന്നു. ഐ മീൻ മൊറോ റോക്ക് ആയിരുന്നു. അടിപൊളി. The other time we did go to hiking
വി ഡിഡ്. ബട്ട് ഈ പ്രാവശ്യത്തെ ഹൈക്കിംഗ് അല്ല ഇച്ചിരി കൂടി ബ്യൂട്ടിഫുൾ ആയിരുന്നു. എനിക്ക് ഈ പ്രാവശ്യത്തായിരുന്നു ഇഷ്ടപ്പെട്ട ഇച്ചിരി കൂടി. എനിവേ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും Bye. 3 ദിവസമായി കുളിച്ചിട്ട് 2 മണിക്കൂറോടുണ്ട് ഇനി വീട്ടിൽ ചെല്ലാൻ. Let me do this. ബൈ ആൻഡ് ബൈ. Bye. No.